Hello guys, ഞങ്ങളിത് പോകുന്നത് ഉറുമ്പിക്കരയിലേക്കാണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ യാത്ര തുടങ്ങിയതാണ്. ഞങ്ങൾ പിന്നെ അസൻ ഹെവി ഡ്രൈവറാണ്. അങ്ങനെ ഞങ്ങൾ വളഞ്ഞങ്ങാൻ തെറ്റിയപ്പോൾ നല്ല വെള്ളച്ചാട്ടമാണ്, നല്ല മഴയും കാര്യങ്ങളുമായിരുന്നു. ഞങ്ങൾ ഇറങ്ങിയ സമയത്തും ഇവിടെ വന്നപ്പോൾ അതുപോലൊക്കെ തന്നെ കോടമഞ്ഞും കാര്യങ്ങളുമാണ്. അങ്ങനെ ഞങ്ങൾ കുട്ടിക്കാൻ എടുക്കാറായിരിക്കുകയാണ്. കുട്ടിക്കാൻ തെറ്റി ഞങ്ങൾ പായസം കാര്യങ്ങളൊക്കെ കുടിച്ചു. നല്ല പായസമായിരുന്നു. തീരാറായിരുന്നു, നമുക്ക് കുറച്ചേ കിട്ടിയുള്ളൂ. പിന്നെ എനിക്കിന്ന് അറിയാലോ, ജയശ്വരൻ ജൂരി, ഷീനു, ബിനോയ്, സോനു, അതുപോലെ തന്നെ ഞങ്ങൾ നല്ല ഓഫ് റോഡായിരുന്നു. അങ്ങോട്ട് ബേസാണ് വണ്ടി ഓടിച്ചത്. അങ്ങനെ ഞങ്ങൾ പോകുമ്പോഴാണ് ആ ഫ്രണ്ടിൽ വലിയ വെള്ളമൊക്കെ ഞങ്ങൾക്ക് പോകാൻ പറ്റാതായിപ്പോയി. അങ്ങനെ നമ്മൾ വേറെ വഴി കണ്ടുപിടിച്ചു. അതിന് ഡീവിയേഷൻ എടുത്താണ് അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ കട്ട ഓഫ് റോഡാണോ ഉൾപ്പിക്കാൻ ഒരു വഴിപ്പെട്ട ആൾക്കാരെല്ലാം പോയിട്ടുള്ളതാണ്. അവർക്ക് അറിയാൻ പറ്റും. ജീപ്പിന് മാത്രമേ നമുക്ക് പോകാൻ പറ്റൂ. ജീപ്പിനും ബൈക്കിനും ആണ് ആൾക്കാർ കൂടുതലൂടെ വരുന്നത്. ജീപ്പായിരിക്കും കുറച്ചുകൂടെ കംഫർട്ടബിൾ. അങ്ങനെ ഞങ്ങൾ ഉറുമ്പിക്കര എത്തി. വേറെ ഹെലിടോപ്പിൻ്റെ മണ്ടയ്ക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇവരോട് ഷോറേക്കപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നു. അവിടെ തൃക്കോറ പ്രായമാണ് വീഡിയോ എടുക്കുന്നതിൻ്റെ അങ്ങനെയുള്ള അതിൻ്റെയൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരാൾക്കപ്പുറത്തും ഒരാൾക്കപ്പുറത്ത് വരണം. ഇതൊരു അമ്പലമാണ്. അതിന് മണ്ടയ്ക്ക് ഒരു അമ്പലമാണ് നിൽക്കുന്നത്. അതുപോലെ ഇങ്ങനെ ഫോറസ്റ്റിൻ്റെ ഉണ്ട്. ഇതാണ് ഞാൻ ഗൈസ്. എങ്ങനെയുണ്ട് എൻ്റെ രീതി? കൊള്ളാലോ. ഞാൻ അവിടെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചാണ്. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ മണ്ടയ്ക്ക് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ കണ്ട് നല്ല തണുപ്പും നല്ല കാറ്റുമായിരുന്നു. അങ്ങനെ തിരിച്ച് കുത്തിക്കാൻ തോന്നിയിരിക്കുകയാണ്. കുത്തിക്കാൻ തോന്നപ്പോഴത്തേക്കും ഫോണിൻ്റെ ചാർജ് ചെയ്തിരുന്നു പോയി ഗൈസ്.